ഗുജറാത്തിലെ ദ്വാരകയിൽ നിന്നും 31 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലമാണ് ഓഖ. അതൊരു ചെറിയ തുറമുഖമാണ്. ഈ തുറമുഖത്ത് നിന്നും കടലിലൂടെ കുറച്ചു ദൂരം യാത്ര ചെയ്താൽ ബൈട്ട് ദ്വാരക എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്താം. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, പണ്ട് ശ്രീകൃഷ്ണന്റെ കൊട്ടാരം സ്ഥിതി ചെയ്തിരുന്നത് ഈ ബൈട്ട് ദ്വാരകയിലാണ്. ഇന്നും ഇവിടെ ആ കൊട്ടാരമുണ്ട്. പക്ഷെ അത് അന്നത്തെ ആ കൊട്ടാരം തന്നെ ആയിരിക്കില്ല, അത് പുതുക്കി പണിതതായിരിക്കും. വളരെ മനോഹരമായ ഒരു കൊട്ടാരം. പക്ഷെ അതൊന്നൊരു ക്ഷേത്രമാണ്. എന്നാൽ ക്ഷേത്രത്തിൻ്റെ രീതിയിലല്ല ആ കൊട്ടാരം പണിതിരിക്കുന്നത്. അത് ശരിക്കും ഒരു 2 നിലയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു കൊട്ടാരമാണ്. പക്ഷേ അവിടെ ക്യാമറയോ മൊബൈലോ ഒന്നും കൊണ്ടുപോകാൻ സാധിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഫോട്ടോയൊന്നും എനിക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ കടലിനും ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ഈ ബൈട്ട് ദ്വാരക പണ്ടൊരു പ്രത്യേക ദ്വീപ് അല്ലായിരുന്നു. ശ്രീകൃഷ്ണന്റെ ആ കാലഘട്ടത്ത് ഇത് ഒരു ഒറ്റ പ്രദേശമായിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹം വൈകുണ്ഠത്ത് തിരിച്ചു പോയപ്പോൾ ദ്വാരക കടലിൽ ആണ്ടുപോയി എന്നുള്ള സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. അത് സത്യമാണെന്ന് പറയുന്നതാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഈ കടലിനടിയിൽ അന്നത്തെ ആ ദ്വാരക ശാസ്ത്രജ്ഞന്മാർ കണ്ടെടുത്തിട്ടുണ്ട്. വളരെ വിശാലമായ, വളരെ മനോഹരമായ ആ ദ്വാരകയുടെ അവശിഷ്ടങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ആ ദ്വാരക തന്നെയാണ്. ആ ദ്വാരക ഈ വെള്ളത്തിനടിയിൽ അധികം താഴത്തിലല്ലാതെ തന്നെ ഇന്നുമുണ്ട്. അത്രയും ചരിത്ര പ്രസിദ്ധമായ, എന്നാൽ അധികം ആൾക്കാർക്കൊന്നും അറിയില്ലാത്ത, അത്ര അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ